ഞാനൊരു കാര്യം പറയാം. യൂട്യൂബിൽ ഏതെങ്കിലും വീഡിയോ കണ്ടു എന്ന് വെച്ചിട്ട് നമ്മൾ യൂട്യൂബിലേക്ക് പല വീഡിയോസും അപ്ലോഡ് ചെയ്യരുത്. ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ യൂട്യൂബിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും യൂട്യൂബിലേക്ക് ഏത് തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ഏത് തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്ന്. ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് 35 ചാനലുകളെയാണ്, അതായത് പാകിസ്ഥാനി ചാനലുകളെയാണ് യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ബാൻ ചെയ്തേക്കുന്നത്, ഇന്ത്യയിൽ കാണാത്ത വിധത്തിലാക്കിയിരിക്കുന്നത്. 35 ചാനലുകളെയും 2 വെബ്സൈറ്റുകളെയാണ്. ഈ കാര്യം പറയാം. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഗെയിമിംഗ് ചാനൽ ഇപ്പോൾ ടെർമിനേറ്റ് ആവാണ്, ബാൻ ചെയ്യാണ്. അടുത്ത 7 ദിവസത്തിനുള്ളിൽ തന്നെ ആ ചാനൽ ഡിലീറ്റായി പോകും. ഇതിൻ്റെ കാരണവും നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കിനെ എനേബിൾ ചെയ്യുക. നമുക്ക് ആദ്യം തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് 35 ചാനലുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് നോക്കാം. അതായത് ആൻറ്റി നാഷണലിസം ആണ് ഈ ചാനലുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം. അതായത് നമ്മുടെ ഇന്ത്യ എന്നുള്ള ഈ രാജ്യത്തിനെതിരെ വീഡിയോ ചെയ്യുന്ന ചാനലുകളാണ് ഈ ചാനലുകളൊക്കെയാണ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ബാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ 35 ചാനലുകൾ ഡിലീറ്റ് ആകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതായത് യൂട്യൂബിലേക്ക് ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റൂൾസും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് റൂൾസും പ്രത്യേകം അറിഞ്ഞിട്ട് വേണം നമ്മൾ വീഡിയോസ് ചെയ്യാൻ. അതായത് ആൻറ്റി നാഷണലിസം, അതുപോലെ തന്നെ പേഴ്സണൽ നെഗറ്റിവിറ്റി, അതുപോലെ റിലീജിയൻ, അതുപോലെ തന്നെയുള്ള മാറ്ററുകൾ. അതായത് പേഴ്സണൽ നെഗറ്റിവിറ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുണ്ട്. അതായത് മലയാളം ഒരുപാട് കണ്ടൻറ്റുകൾ കണ്ടിട്ടുണ്ട്. അതായത് റോസ്റ്റിംഗ് എന്നുള്ള പേരിലും ആ കണ്ടൻറ്റുകൾ കാണാൻ സാധിക്കും. ഓരോ വ്യക്തികൾക്ക് ഓരോ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ആ വ്യക്തി സ്വാതന്ത്ര്യം അനുസരിച്ച് അത് ലേഡീസ് ആണെങ്കിലും അവർ വീഡിയോസ് ചെയ്തോട്ടെ എന്ന് വിചാരിക്കണം. അവരുടെ കയ്യിലുള്ള എലമെൻ്റ് കാണിച്ചിട്ടാണ് അവർ ആ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ സിസ്റ്റം അനുസരിച്ച് ആ എലമെൻ്റ് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് മാത്രമാണ് അത്തരം വീഡിയോസ് ചെല്ലുകയുള്ളൂ. അതായത് കുട്ടികളുടെ അടുത്തേക്കൊന്നും അത്തരം വീഡിയോകൾ ചെല്ലില്ല. നമ്മുടെ ഈ മലയാളത്തിൽ മാത്രം അത്തരം കണ്ടൻറ്റ് ചെയ്യുന്നത് ഒരു ലേഡിയാണെങ്കിൽ ആ ലേഡീനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് റോസ്റ്റിംഗ് വീഡിയോസ് കാണാൻ സാധിക്കും. അതായത് അത്തരം ചാനലുകളുടെ നെയിം തന്നെ നമ്മുടെ ടൈറ്റിലിൽ ഉപയോഗിച്ചുകൊണ്ടും അത്തരം ചാനലുകളിലെ തമ്പ്നെയിലുകൾ ഉപയോഗിച്ചുകൊണ്ടും ലേഡീസ് തന്നെ ലേഡീസിനെ വിമർശിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് വ്യൂസ് ഉണ്ട്. 100,000 വ്യൂസും 200,000 വ്യൂസൊക്കെ അവരുടെ ചാനലിലുള്ള വീഡിയോസിന് ലഭിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ആ ചാനൽ നെയിം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വീഡിയോസിൻ്റെ ക്ലിപ്പുകളും കാണിച്ചുകൊണ്ട് റോസ്റ്റിംഗ് എന്ന പേരിൽ ഇവരും വ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം വീഡിയോസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ വ്യക്തി പേഴ്സണൽ നെഗറ്റിവിറ്റി എന്നുള്ള ആ റൂളിന് താഴെ എന്തെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ ആ കേസിനെ നമുക്ക് താങ്ങാൻ സാധിക്കില്ല, ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ത്യൻ റൂൾസിനെയും വയലേറ്റ് ചെയ്യാൻ പാടില്ല. അതായത് ആൻറ്റി നാഷണലിസം അതുപോലെ തന്നെ റിലീജിയനെ വെച്ചിട്ടുകൊണ്ടുള്ള വീഡിയോസും മലയാളത്തിൽ ഒരുപാടുണ്ട്. പല റിലീജിയനെയും കുറ്റം പറഞ്ഞുകൊണ്ടും അതുപോലെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ആ കണ്ടൻറ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ലഭിച്ചത്? മറ്റൊരു കണ്ടൻറ്, പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്, മറ്റൊരു ന്യൂസ് പേപ്പറിൽ വന്നതാണ്. അതിനെ നമ്മൾ ന്യായീകരിക്കുന്നു, വിമർശിക്കുന്നു. ആ കണ്ടൻറ്റിലെ നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാം. പക്ഷേ നിങ്ങൾ തന്നെ അങ്ങനെ ഒരു കണ്ടൻറ് ഉണ്ടാക്കി നിങ്ങൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾക്കെതിരെ കേസ് വരാൻ ചാൻസ് ഉണ്ട്. കേസ് എന്തായാലും വരും. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് വ്യക്തമായിട്ട് അറിയണം. അതായത് പല വീഡിയോസും നമ്മൾ യൂട്യൂബിൽ കാണാൻ സാധിക്കും, ഹാക്കിംഗ് ചെയ്യുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മൊബൈൽ നമ്പർ എങ്ങനെ റിമോട്ട് ചെയ്യാം, അല്ലെങ്കിൽ മൊബൈൽ എങ്ങനെ റിമോട്ട് ചെയ്യാം, മറ്റുള്ളവരുടെ ക്യാമറ എങ്ങനെ റിമോട്ട് ചെയ്യാം, ഇത്തരം വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹാക്കിംഗ് ചെയ്യുന്ന വീഡിയോകൾ പലതും യൂട്യൂബിലുണ്ട്. പക്ഷേ ഹാക്കിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം വീഡിയോയ്ക്കൊക്കെ എന്തായാലും കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് വരുമെന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ പുതിയ ചാനലൊക്കെ ആണെങ്കിൽ അത്തരം വീഡിയോസ് ചെയ്തിട്ട് നമുക്ക് വ്യൂസും സബ്സ്ക്രൈബറും വന്നിട്ട് കാര്യമില്ല, അത്തരം ചാനലുകളൊക്കെ ഫ്രീസാവും എന്നുള്ള ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇപ്പോൾ ഗെയിമിംഗ് ചാനലുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ റിവ്യൂ ചെയ്യുന്ന ചാനലുകളൊക്കെ ആണെങ്കിൽ അത്തരം ചാനലുകൾ ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ റിവ്യൂ ചെയ്യാം. പക്ഷേ പെയ്ഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? ഞാൻ നേരത്തെ ഒരു ഗെയിമിംഗ് ചാനലിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ഗെയിമിംഗ് ചാനൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിമിംഗ് ആപ്ലിക്കേഷനിൽ തന്നെ പെയ്ഡ് ആയിട്ടുള്ള പല ടൂൾസുകളുണ്ട്, അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് പെയ്ഡ് ആയിട്ടുള്ളതായിരിക്കും. അതെങ്ങനെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ അത് ഇൻസ്റ്റാൾ ചെയ്യാം, ഇത്തരം കാര്യങ്ങളും കൂടി ഓരോ വീഡിയോയിൽ അതായത് അഡ്വാൻസ് ടിപ്പായിട്ട് കൊടുത്തു. ഇത്തരം അഡ്വാൻസ് ടിപ്പുകൾ കൊടുക്കുമ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരും, പക്ഷേ ഒരുപാട് വ്യൂവും കിട്ടും, പെട്ടെന്ന് ചാനൽ ഗ്രോത്തിലേക്ക് വരും. പക്ഷേ ആ കമ്പനി ആ വീഡിയോകൾക്കൊക്കെ എതിരെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരുമ്പോൾ നമുക്ക് 7 ദിവസത്തിനുള്ളിൽ തന്നെ ആ ചാനൽ ഡിലീറ്റ് ആവും. ആ റിപ്പോർട്ടിംഗ് ടൈമിനുള്ളിൽ ആ കമ്പനിയുമായി സംസാരിച്ചുകൊണ്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ തന്നെ 7 ദിവസത്തിനുള്ളിൽ തന്നെ ആ ചാനൽ ഡിലീറ്റ് ആയി പോകും. ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ തെറ്റുകളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇതിലും നല്ല കണ്ടൻറ്റുകളുമായിട്ട് നോക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം.